വെൽക്കം ടു എലോറിൻ ഗാർഡൻ ഇന്ന് ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് സിങ്കോണിയം വെറൈറ്റീസ് നിങ്ങളെ കാണിക്കാം ഇതിനെ ഏറോ ഹെഡ് പ്ലാന്റ് എന്നും പറയാറുണ്ട് പ്രത്യേകിച്ച് ഒരു കെയറും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റ് ആണ് സിങ്കോണിയം കൂടുതൽ സൺലൈറ്റ് ഇതിന് ആവശ്യമില്ല സൺലൈറ്റ് നേരിട്ട് പറ്റാത്ത എന്നാൽ ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് നമുക്ക് ഈ പ്ലാന്റ് നടാം വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ ഓവർ വാട്ടറിംഗ് ആയാൽ ചെടി നശിച്ചു പോകും ആൽക്കട്രോൺ എന്ന വെറൈറ്റിയാണിത് വളരെ കോമൺ ആയിട്ട് കാണാവുന്ന പ്ലാന്റ് ആണ് ഡാർക്ക് ഗ്രീനിൽ ക്രീം കളർ വാരിഗേഷൻ വരുന്നതാണ് ഇത് ഇതൊരു ക്ലൈംബിംഗ് പ്ലാന്റ് ആണ് മണി പ്ലാന്റിനെ പോലെ ഒക്കെ തന്നെ നോഡ് നിന്നാണ് റൂട്ട് വരുന്നത് ചെറിയൊരു പീസ് വെച്ച് പിടിപ്പിച്ചാൽ തന്നെ വളരെ പെട്ടെന്ന് വളർന്ന് ഒരുപാട് തൈകൾ നമുക്കുണ്ടാക്കാം ഇത് പിങ്ക് സിങ്കോണിയം അഥവാ നിയോൺ റോബസ്റ്റ ഒരു പിങ്ക് ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീവ്സ് വരുന്നത് ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ലീവ്സ് കാണാറുള്ളത് പുതിയ ഇലകൾ വരുമ്പോൾ നല്ല ഡാർക്ക് പിങ്ക് ആയിരിക്കും പതിയെ ഇതിൻ്റെ കളർ ഒരു ഗ്രീൻ കളറിലേക്ക് മാറും ഇത് സൺലൈറ്റിൽ വെച്ചാൽ ഇതിൻ്റെ പിങ്ക് ഷെയ്ഡ് കാണില്ല ഗ്രീൻ കളറിൽ തന്നെയായിരിക്കും ഇത് കാണുന്നത് ഇത് ഞാൻ ഇൻഡോറിൽ വെച്ചിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഇത് മറ്റൊരു വെറൈറ്റിയാണ് ഗ്രീൻ എലൂഷ്യൻ ഒരു ക്രീം അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീവ്സ് വരുന്നത് നിയോൺ പോത്തോസിൻ്റെ കളറ് ഏതാണ്ട് അതുപോലെയൊക്കെ തോന്നും ഇതിൻ്റെ നടുവിലൂടെ ഒരു പിങ്ക് നിറത്തിലുള്ള വെയിൻസ് കാണാം ഇതും വളരെ പെട്ടെന്ന് തന്നെ വളരുന്ന ഒരു പ്ലാന്റ് ആണ് ഇതൊരു പി വി സി പൈപ്പിൽ കയറ് ചുറ്റി പടർത്തി വിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ ഇത് വൈറ്റ് നിറത്തിലുള്ള സിങ്കോണിയമാണ് ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ് ഇതൊരു ക്ലൈംബിംഗ് പ്ലാന്റ് അല്ല കേട്ടോ ഇത് ഇങ്ങനെ ബുഷാക്കി വളരുകയാണ് ചെയ്യുന്നത് ഇത് വെർട്ടിക്കൽ ഗാർഡനിൽ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ പിന്നെ ടേബിൾ ടോപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലാന്റ് ആണിത് ഇത് ഞാൻ ഹാങ്ങിങ് ആയി വെച്ചിരിക്കുകയാണ് ഇത് സിങ്കോണിയത്തിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് സിങ്കോണിയം ബെൻപ്ലാന്റി ഗ്രീൻ ലീവ്സിലുള്ള വൈറ്റ് വെയിൻസ് ആണ് ഇതിൻ്റെ പ്രത്യേകത മെച്ചുവേർഡ് ആയിട്ടുള്ള ലീവ്സ് ചിലപ്പോൾ ഇങ്ങനെ സ്പ്ലിറ്റായി മൂന്ന് ലീവ്സായി കാണാറുണ്ട് ഗ്രീനും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കൊക്കോപിറ്റും ചാണകപ്പൊടിയും മണ്ണും ചേർന്ന പോട്ടി മിക്സിലാണ് ഇത് നടേണ്ടത് വെർട്ടിക്കൽ ഗാർഡനിൽ നടാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണിത് ഇതിന് അസുഖങ്ങളൊന്നും കാണാറില്ല പ്രത്യേകിച്ച് മെയിൻ്റനൻസ് ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഗാർഡനിങ് തുടങ്ങുന്നവർക്ക് വാങ്ങി വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് ആണിത് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ എലോറിൻ ഗാർഡൻ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ